Network News is brought to you in association with Malabar Golden Diamonds. Celebrate the beauty of life. Kalarakal's Gold Park, Payyanur. Ora Home Center. Ora Oru Veedu. ഒൻപത് നിലകളിലായി കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂം സുനിത ഫർണിച്ചർ താവക്കര കണ്ണൂർ സിൻസ് 1985. Neeti, Tiles and Sanitary, Electricals and Plumbing, Hardwares and Paints, Home Appliances Showroom, Pilatara. Amandir College, Perumba. Phone 9544213341. Vidyamandir College, Payyanur. Phone 9020803528. Payyanur Rural Bank. വിശ്വാസ്യതയുടെ സേവനത്തിന്റെ 7 പതിറ്റാണ്ടുകൾ. സൂപ്പർ ഡ്രൈ ക്ലീനിംഗ് ലോണ്ടറി, ആണ്ടങ്കോവൽ, കുഞ്ഞിമംഗലം. വിദ്യാപീഠം കോളേജ്, സപ്ലൈകോ റോഡ്, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. വിദ്യാപീഠം കോളേജ് കോഓപ്പറേറ്റീവ് സ്റ്റോറിന് മുൻവശം, പയ്യന്നൂർ. ഫോൺ 0489852074. 7994000425. പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ. നമസ്കാരം, നെറ്റ്വർക്ക് ന്യൂസ് അവറിലേക്ക് സ്വാഗതം. പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്ന കോവിഡ് രോഗിയെ മെഡിക്കൽ കോളേജിൽ കെട്ടിടത്തിൽ നിന്നും താഴെ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. പയ്യന്നൂർ വെള്ളൂർ പാലത്തറ സ്വദേശി മൂപ്പൻഡകത്ത് അബ്ദുൾ അസീസാണ് മരിച്ചത്. പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 703 വാർഡിൽ ചികിത്സയിലായിരുന്നു അസീസ്. 4 ദിവസം മുൻപാണ് ഇദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. രാവിലെ കൂടെയുണ്ടായിരുന്നയാൾ ബാത്റൂമിൽ പോയപ്പോഴായിരുന്നു അസീസ് താഴേക്ക് ചാടിയത്. ഇയാൾ ഫയർ എക്സിറ്റിൽ നിന്നും താഴേക്ക് ചാടിയതാണെന്നാണ് സംശയം. ഇദ്ദേഹത്തിന് കരൾ രോഗം ബാധിച്ച് തലശ്ശേരിയിൽ നടത്തിയ പരിശോധനയിൽ ക്യാൻസർ സൂചന ലഭിച്ചിരുന്നു. ഇതിനിടയിലാണ് 25-ന് കോവിഡ് ബാധിച്ചത്. ഖദീജയാണ് ഭാര്യ. അനീസ, പരേതനായ മുഹമ്മദ് അലി എന്നിവർ മക്കൾ. ന്യൂസ് ബ്യൂറോ, പിലാത്ര. സിപിഐഎം കണ്ണൂർ ജില്ലാ സമ്മേളനം സംഘാടക സമിതി രൂപീകരിച്ചു. എരിപുരത്ത് മാടായി ബാങ്ക് PCC ഹാളിൽ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി. ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. മാടായിലെ ജില്ലാ സമ്മേളനം ചരിത്ര സംഭവമാവുമെന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഇ.പി. ജയരാജൻ പറഞ്ഞു. പാർട്ടി ജനങ്ങളുടെ സേവകന്മാരായി അർപ്പിത മനോഭാവത്തോടുകൂടി പ്രവർത്തിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മാർക്സിസ്റ്റിനെ അതിന്റെ രാഷ്ട്രീയ നയത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ടി ജില്ലാ സെക്രട്ടറി MV ജയരാജൻ അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം PK ശ്രീമതി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P ജയരാജൻ, AN ഷംസീർ MLA, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ M പ്രകാശൻ, TI മധുസൂദനൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ OV നാരായണൻ, PP ദാമോദരൻ, C കൃഷ്ണൻ, മാടായി ഏരിയ സെക്രട്ടറി K പത്മനാഭൻ, പാപ്പിനിശ്ശേരി ഏരിയ സെക്രട്ടറി T ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. TV രാജേഷ് സ്വാഗതം പറഞ്ഞു. സമ്മേളനത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 250 പ്രതിനിധികൾ പങ്കെടുക്കും. December 10, 11, 12 തീയതികളിലാണ് ജില്ലാ സമ്മേളനം. ഇ.പി. ജയരാജൻ, PK ശ്രീമതി, KK ശൈലജ, MV ഗോവിന്ദൻ എന്നിവർ രക്ഷാധികാരികളും TV രാജേഷ് ചെയർമാനും OV നാരായണൻ, ഇബ്രാഹിം വെങ്ങര, PP ദാമോദരൻ, M വിജിൻ MLA, PP ദിവ്യ, T ചന്ദ്രൻ, അഡ്വക്കേറ്റ് കുഞ്ഞായിഷ എന്നിവർ വൈസ് ചെയർമാൻമാരും K പത്മനാഭൻ ജനറൽ കൺവീനറും CM വേണുഗോപാലൻ, V വിനോദ്, MV ശകുന്തള എന്നിവർ കൺവീനർമാരുമായി 201 എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും 14 സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. ന്യൂസ് ബ്യൂറോ, പഴയങ്ങാടി. കോൺഗ്രസിനെ കേഡർ സ്വഭാവമുള്ള പാർട്ടിയാക്കി മാറ്റുമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശൻ. ചീമേനിയിൽ കോൺഗ്രസ് ചീമേനി മണ്ഡലം സെക്രട്ടറിയായിരുന്ന സുരേന്ദ്രന്റെ രക്തസാക്ഷി ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസിന്റെ പ്രത്യയ ശാസ്ത്രം കാടുമൂടിക്കിടക്കുന്ന അവസ്ഥയിലാണെന്നും അത് വെട്ടിത്തെളിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിയായിരുന്ന സുരേന്ദ്രന്റെ രക്തസാക്ഷി ദിനാചരണ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാവർക്കും വേണ്ടി അവരോട് ആദരവുകൾ അർപ്പിച്ചുകൊണ്ട് ശ്രീ സുരേന്ദ്രന്റെ ഈ രക്തസാക്ഷി ദിനത്തിൽ, അനുസ്മരണ ദിനത്തിൽ ഇന്നും വേദനിക്കുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തോടും സഹപ്രവർത്തകരോടും അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് മണ്ഡലം പ്രസിഡന്റ് എ ജയരാമൻ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണിത്താൻ എം പി അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡി സി സി പ്രസിഡന്റ് പി കെ ഫൈസൽ, കരിമ്പിൽ കൃഷ്ണൻ, ടി വി കുഞ്ഞിരാമൻ, എം വിനോദ് കുമാർ, ടി പി ധനേഷ്, കെ ശ്രീധരൻ, പി വി സന്ദീപ്, കെ രാഘവൻ, സി ബാബു, കെ പ്രഭാകരൻ, കെ ടി ഭാസ്കരൻ, ടി വി സുകുമാരൻ, എം ഗോപാലൻ, ടി തമ്പാൻ എന്നിവർ പ്രസംഗിച്ചു. ന്യൂസ് ബ്യൂറോ, കരിവെള്ളൂർ. സിപിഐഎം ചെറുതാഴം ലോക്കലിൽ കൊവ്വൽ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ അരുമ്പാത്ത് നാരായണന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകി. സ്നേഹവീടിന്റെ താക്കോൽ ദാനം സിപിഐഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ നിർവഹിച്ചു. ചെറുതാഴം കോവലിൽ ഗുരുതരമായ രോഗം ബാധിച്ച് രണ്ടു വർഷം മുൻപ് മരണപ്പെട്ട അരുമ്പാത്ത് നാരായണന്റെ കുടുംബത്തിന് സഹോദരങ്ങൾ നൽകിയ 12 സെന്റ് ഭൂമിയിലാണ് വീട് നിർമ്മിച്ചു നൽകിയത്. സി എം വേണുഗോപാലൻ ചെയർമാനും ടി രമേശൻ കൺവീനറുമായ കമ്മിറ്റിയാണ് പ്രവർത്തിച്ചത്. 900 സ്ക്വയർ ഫീറ്റിൽ എല്ലാ സൌകര്യവുമുള്ള വീടാണ് നിർമ്മിച്ചു നൽകിയത്. 10 ലക്ഷം രൂപ ചിലവിലാണ് വീട് നിർമ്മിച്ചത്. വീടിന്റെ താക്കോൽ ദാനം സിപിഐഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ നിർവഹിച്ചു. ആ മാർഗരേഖയുടെ അടിസ്ഥാനത്തിൽ 1/2 സർക്കാർ 2.25 ലക്ഷം കുടുംബങ്ങൾക്കാണ് വീട് വെച്ചു കൊടുത്തത്. 2/2 സർക്കാർ ആദ്യത്തെ 100 ദിവസം 10,000 പേർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കും എന്നായിരുന്നു വാഗ്ദാനം നൽകിയത്. എന്നാൽ 100 ദിവസത്തിനകം 12,067 വീട് നിർമ്മിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. വാഗ്ദാനം പലപ്പോഴും ജലരേഖയാക്കുന്ന ഭരണത്തെ കണ്ട മലയാളികൾക്ക്. സി എം വേണുഗോപാലന്റെ അധ്യക്ഷതയിൽ നടന്ന സ്നേഹവീടിന്റെ താക്കോൽ ദാന ചടങ്ങിൽ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ്, എം വിജിൻ എം എൽ എ, പി പി ദാമോദരൻ, കെ പത്മനാഭൻ, ഐ വി ശിവരാമൻ, എം വി രവി, പി പി ബാലൻ മാസ്റ്റർ, എ നിശാന്ത്, പി വി രാഘവൻ, ടി രമേശൻ, കെ മനോജ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, പിലാത്ര. പരിയാരം മെഡിക്കൽ കോളേജിനെ തകർക്കാനുള്ള ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെന്ന് ഡി സി സി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ്. മെഡിക്കൽ കോളേജ് സർക്കാർ ഏറ്റെടുത്തിട്ടും ജീവനക്കാർക്ക് അർഹമായ ആനുകൂല്യങ്ങൾ നൽകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേരള എൻ ജി ഒ അസോസിയേഷൻ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ നടത്തിയ സത്യഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ കാലങ്ങളിൽ ലഭിച്ചിരുന്നതെന്നും അത് പിടിച്ചുവെക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഈ ഗവൺമെന്റ് ഈ മെഡിക്കൽ കോളേജിനെ ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വാസ്തവം. 4 വർഷത്തോളമായി പിടിച്ചുവെച്ച ക്ഷാമബത്ത ഉടൻ അനുവദിക്കുക, വാർഷിക ഇൻക്രിമെന്റിലെ അപാകതകൾ പരിഹരിക്കുക, ഗ്രേഡ് പ്രമോഷൻ സമയബന്ധിതമായി നൽകുക, 2020 ഏപ്രിൽ മാസം മുതൽ സർവീസിൽ നിന്നും വിരമിച്ചവരുടെയും സർവീസിലിരിക്കെ മരണപ്പെട്ടവരുടെയും ആനുകൂല്യം ഉടൻ വിതരണം ചെയ്യുക, ആഗിരണ പ്രക്രിയ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുക, ജീവനക്കാരെ ദ്രോഹിക്കുന്ന സർക്കാർ നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു എൻ ജി ഒ അസോസിയേഷൻ സമരം നടത്തിയത്. പരിയാരം മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനത്തെ ഘട്ടംഘട്ടമായി മുരടിപ്പിക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് മാർട്ടിൻ ജോർജ് പറഞ്ഞു. സർക്കാർ ഏറ്റെടുത്ത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു സർക്കാർ മെഡിക്കൽ കോളേജിന് വേണ്ട അടിസ്ഥാന സൌകര്യവും ഒരുക്കിയിട്ടില്ലെന്നും കൂടാതെ ജീവനക്കാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ പിടിച്ചുവെക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രാഞ്ച് പ്രസിഡന്റ് പി ടി ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി രാജേഷ് ഖന്ന മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് എം ബി ഷാനിച്ച്, ബ്രാഞ്ച് സെക്രട്ടറി യു കെ മനോഹരൻ, കെ വി ദിലീപ് കുമാർ, ടി വി ഷാജി, സജിത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, പിലാത്തറ.
കേരള അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ രാജ്ഭവന് മുന്നിൽ നടത്തിവരുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കേരള അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക് ഫെഡറേഷൻ പയ്യന്നൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. ബാങ്ക് ചെയർമാൻ വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. 2020 ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് ഭേദഗതി ചെയ്യുക, സഹകരണ ജനാധിപത്യം തകർക്കുന്ന നയം RBI അവസാനിപ്പിക്കുക, നിഷ്ക്രിയ ആസ്തി വർദ്ധനവിന്റെ പേരിൽ അർബൻ ബാങ്കുകൾക്ക് RBI ഏർപ്പെടുത്തുന്ന കടുത്ത നിയന്ത്രണം അവസാനിപ്പിക്കുക, സഹകരണ അർബൻ ബാങ്കുകളെ മറ്റ് വാണിജ്യ ബാങ്കുകളിൽ ലയിപ്പിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായി കേരള അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ രാജ്ഭവന് മുന്നിൽ നടത്തിവരുന്ന സമരത്തിന് ഐക്യദാർഢ്യമർപ്പിച്ച് കേരള അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക് ഫെഡറേഷൻ പയ്യന്നൂർ യൂണിറ്റ് സംഘടിപ്പിച്ച ധർണാസമരം ബാങ്ക് ചെയർമാൻ വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര ഗവൺമെന്റ് അടുത്ത കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് ഭേദഗതി അനുസരിച്ച് അർബൻ ബാങ്കുകളെ ശ്വാസമുട്ടിച്ചുകൊണ്ട് ഒരു തരത്തിലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്ന ദുഃഖബുദ്ധിയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായി ഇന്ന് വളരെ പ്രയാസത്തിൽ നിൽക്കുകയാണ്. ഡയറക്ടർ അഡ്വക്കേറ്റ് ബ്രിജേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർമാരായ കെ ഫൽഗുനൻ, സുന്ദരൻ മാസ്റ്റർ, MK ദിലീപ്, കക്കറ പ്രഭാകരൻ, എം ശശി, നളിനി ടീച്ചർ, ഇന്ദ്രാമ, കോമളവല്ലി, അർബൻ സ്റ്റാഫ് ഓർഗനൈസേഷൻ പയ്യന്നൂർ യൂണിറ്റ് പ്രസിഡന്റ് TP ദിലീപ് കുമാർ എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. സൗത്ത് തൃക്കരിപ്പൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇനി മുതൽ ഗുരു ചന്തുപണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇളമ്പച്ചി എന്ന് അറിയപ്പെടും. കാസർഗോഡ് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ KV പുഷ്പയാണ് സ്കൂളിന്റെ പേര് പുനർനാമകരണം ചെയ്ത് ഉത്തരവിറക്കിയത്. കഥകളി ആചാര്യൻ ഗുരു ചന്തുപണിക്കർക്ക് ജന്മനാട്ടിൽ സ്മാരകമായി. സൗത്ത് തൃക്കരിപ്പൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗുരു ചന്തുപണിക്കർ സ്മാരക ഹയർ സെക്കൻഡറി സ്കൂൾ ഇളമ്പച്ചി എന്ന് പുനർനാമകരണം ചെയ്തു. 1875 തൃക്കരിപ്പൂർ ഇളമ്പച്ചിയിൽ ജനിച്ച ഗുരു ചന്തുപണിക്കർ താഴേക്കാട്ടുമനയിലെ കഥകളി യോഗത്തിൽ നിന്നാണ് കഥകളിയുടെ ലോകത്തേക്ക് എത്തിയത്. 1958 കഥകളിക്കുള്ള കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡും ഇന്ത്യൻ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് ഗുരു പദവിയും ഗുരു ചന്തുപണിക്കർ നേടിയിരുന്നു. 1969 ഗുരു ചന്തുപണിക്കർ അന്തരിച്ചു. ഗുരുവിന്റെ സ്മരണയ്ക്കായി സ്കൂളിന്റെ പേര് പുനർനാമകരണം ചെയ്യണമെന്ന സ്കൂൾ PTIയുടെ വർഷങ്ങളായുള്ള ആവശ്യത്തിന്റെ ഒടുവിലാണ് നാടിന്റെ ആവശ്യം അംഗീകരിക്കപ്പെട്ടത്. ഒരു നാടിന്റെ സംസ്കാരം അതിന്റെ പൈതൃകവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഈ നാടിന്റെ സ്കൂളിന് നമ്മുടെ പൈതൃകവുമായി ബന്ധപ്പെട്ട ഒരു പേര്, അത് നമ്മുടെ കുട്ടികൾ പഠിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് PTI വർഷങ്ങളായി ഈ ഒരു നാമകരണത്തിന് വേണ്ടി പ്രയത്നിച്ചിട്ടുള്ളത്. ഇളമ്പച്ചിയിലെ വിശ്വപൗരനാണ് ഗുരു ചന്തുപണിക്കർ, ലോകമറിയുന്ന കഥകളി ആചാര്യൻ. ഇളമ്പച്ചിയിൽ ജനിച്ചു വളർന്ന് ലോകം മുഴുവൻ പടർന്ന് പന്തരിക്കുകയും രാഷ്ട്രപതിയിൽ നിന്ന് ഗുരുസ്ഥാനം നേടുകയും ചെയ്ത മദ്രാസ് അടയാർ കലാക്ഷേത്രത്തിൻ്റെ അധ്യാപകനായിരുന്ന ഗുരു ചന്തുപണിക്കരെ നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ പുതിയ തലമുറക്ക് അറിയില്ല. മാത്രമല്ല, അദ്ദേഹത്തിനൊരു ഉചിതമായ സ്മാരകം നമ്മുടെ നാട്ടിൽ ഇല്ല എന്നുള്ളതാണ്. അത് ഉണ്ടാക്കേണ്ടത് ഇളമ്പച്ചിയിലെ ഓരോ കുട്ടിയുടെയും ഉത്തരവാദിത്തമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് PTA ഈ ഒരു ദൗത്യം ഏറ്റെടുത്തത്. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ KV പുഷ്പയാണ് സ്കൂളിന്റെ പേര് പുനർനാമകരണം ചെയ്ത് ഉത്തരവിറക്കിയത്. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് CSB ബാങ്ക് ജീവനക്കാരുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 29, 30, ഒക്ടോബർ 1 തീയതികളിൽ അഖിലേന്ത്യാ പണിമുടക്ക് നടത്തുന്നു. പണിമുടക്കിന്റെ ഭാഗമായി പയ്യന്നൂർ CSBക്ക് മുന്നിൽ നടന്ന ധർണാസമരം CITU ഏരിയ സെക്രട്ടറി KK കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. CSB ബാങ്കിൽ 11 ഉഭയകക്ഷി കരാർ നടപ്പിൽ വരുത്തുക, അന്യായമായ ശിക്ഷാ നടപടികൾ പിൻവലിക്കുക, കരാർ സമ്പ്രദായം അവസാനിപ്പിക്കുക, CSB ബാങ്കിന്റെ അസ്തിത്വം നിലനിർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സെപ്റ്റംബർ 29, 30, ഒക്ടോബർ 1 തീയതികളിൽ അഖിലേന്ത്യാ വ്യാപകമായി നടക്കുന്ന പണിമുടക്ക് സമരത്തിന്റെ ഭാഗമായി പയ്യന്നൂർ CSB ബാങ്ക് പരിസരത്ത് ധർണ നടന്നു. CITU ഏരിയ സെക്രട്ടറി KK കൃഷ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു. അവരുടെ ജോലിക്ക് തന്നെ ഭീഷണിയാകുന്ന രൂപത്തിലാണ് അവർ പണിമുടക്കത്തിന് സഹായിക്കാൻ ആവശ്യമായി മാനേജ്മെന്റ് സ്വീകരിക്കുന്ന തൊഴിലാളികളെ പൂർണ്ണമായിട്ടും വരുമാനം നൽകാതെ അവരെ അടിമകളാക്കി മാറ്റുന്ന സമീപനം എല്ലായിടത്തും സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് CSB സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പണമുടക്കവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള കരാർ തൊഴിലാളികളും താൽക്കാലിക തൊഴിലാളികളും അടക്കം സഹകരിക്കേണ്ടതാണ്.
AITUC നേതാവ് എൻ ബി ഭാസ്കരൻ, എം രാമകൃഷ്ണൻ, INTUC നേതാവ് അഡ്വക്കേറ്റ് ഡി കെ ഗോപിനാഥ്, ബാബുരാജ്, എൻ കെ സുരേന്ദ്രൻ, മനോജ്കുമാർ കെ, മനോരഞ്ജൻ, ബാങ്ക് യൂണിയൻ നേതാക്കളായ സതീഷ് ബാബു പി, അനീഷ് കൃഷ്ണൻ, അരവിന്ദാക്ഷൻ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. ജമന്തിപ്പൂക്കളുടെ വസന്തം വിരുന്നുവന്നതിന്റെ സന്തോഷത്തിലാണ് ചെറുപ്പുഴ പഞ്ചായത്തിന്റെ അങ്കണം. ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം പഞ്ചായത്ത് കെട്ടിടത്തോട് ചേർന്ന് നട്ടുവളർത്തിയ ചെടികളിൽ ഇപ്പോൾ നിറയെ പൂക്കളാണ്. ഓണവിപണി ലക്ഷ്യമിട്ടാണ് ഇവിടെ പൂക്കൃഷി തുടങ്ങിയത്. കാലാവസ്ഥ പ്രതികൂലമായതോടെ ചെടികൾ പൂവിട്ടപ്പോൾ ഓണക്കാലം കടന്നുപോയി. തദ്ദേശീയമായി കൃഷി ചെയ്ത പൂക്കൾ ഓണവിപണിയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പദ്ധതി നടപ്പിലാക്കിയത്. നടീൽ സമയത്ത് മഴ കുറഞ്ഞത് വളർച്ചയെ ബാധിച്ചു. കാലം തെറ്റിയാണെങ്കിലും ഇപ്പോൾ മിക്ക ചെടികളിലും പൂക്കൾ വിടർന്നു. വിറ്റഴിക്കാനായില്ലെങ്കിലും ജമന്തിപ്പൂക്കൾ പഞ്ചായത്ത് ഓഫീസ് പരിസരത്തിന് അലങ്കാരമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ന്യൂസ് ബ്യൂറോ ചെറുപ്പുഴ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് SFI പെരിങ്ങും ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സേവ് ഇന്ത്യ മാർച്ച് കാൽനട ജാഥ സംഘടിപ്പിച്ചു. ചെറുപുഴയിൽ നിന്നും ആരംഭിച്ച ജാഥ SFI കേന്ദ്ര കമ്മിറ്റി അംഗം AP അൻവീർ ഉദ്ഘാടനം ചെയ്തു. പുതിയ വിദ്യാഭ്യാസ നയം പിൻവലിക്കുക, സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് SFI പെരിങ്ങോം ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സേവ് ഇന്ത്യ മാർച്ച് കാൽനട ജാഥ സംഘടിപ്പിച്ചു. ചെറുപുഴയിൽ നിന്നും ആരംഭിച്ച ജാഥ SFI കേന്ദ്ര കമ്മിറ്റി അംഗം AP അൻവീർ ഉദ്ഘാടനം ചെയ്തു. 2014 അധികാരത്തിൽ കയറിയിട്ടുള്ള BJP സർക്കാർ, ആ BJP സർക്കാർ 2019 തുടരുന്നതാണ് നാം കണ്ടിട്ടുള്ളത്. 2019 രണ്ടാം മോദി സർക്കാർ ഒന്നാം മോദി സർക്കാരിൽ നിന്ന് വ്യത്യസ്തമായി പാർലമെന്റുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ കോർപ്പറേറ്റ് വൽക്കരണ നയങ്ങൾ, വർഗീയ അജണ്ടകൾ അതിവേഗം നടപ്പിലാക്കുന്നതാണ് നാം കണ്ടിട്ടുള്ളത്. കൃത്യമായി പാർലമെന്റുകൾ തകത്തുണ്ടായിട്ടുള്ള ഭൂരിപക്ഷം. ഇന്ദ്രജൻ ദേവദാസ് അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനം പെരിങ്ങോത്ത് വെച്ച് CPIM ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് PP സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. CV വിഷ്ണുപ്രസാദ് ക്യാപ്റ്റനും CV ഹരികൃഷ്ണൻ മാനേജറുമായാണ് ജാഥ നടത്തിയത്. സേവ്യർ പോൾ, അനന്യ രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ ചെറുപുഴ. CPIM ബ്രാഞ്ച് സമ്മേളനത്തിനായി കാനായി മീൻകുഴിയിൽ സ്ഥാപിച്ച കൊടിമരം ശ്രദ്ധേയമാകുന്നു. AKGയുടെയും CH കണാറിന്റെയും കുന്നരുവിലെ രക്തസാക്ഷി ധനരാജിന്റെയും പ്രതിമകൾ ചുറ്റിലും തീർത്ത് കൊടിമരം മനോഹരമാക്കിയിരിക്കുകയാണ് ശില്പി ഉണ്ണി കാനായി. കൊടിമരം കാണാനായി മാത്രം ധാരാളം പേരാണ് ഇപ്പോഴിവിടെ എത്തുന്നത്. CPIM ബ്രാഞ്ച് സമ്മേളനത്തിനായി തീർത്ത ഈ കൊടിമരം ഇത്രയും മനോഹരമായതിനു പിന്നിൽ DYFI പ്രവർത്തകരുടെയും ബാലസംഘം പ്രവർത്തകരുടെയും ഓട്ടോ തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ തുടങ്ങി മുഴുവൻ നാട്ടുകാരുടെ പ്രയത്നവും അകമഴിഞ്ഞ പിന്തുണയുമാണ്. AKGയുടെയും CH കണാരന്റെയും കുന്നരൂവിലെ രക്തസാക്ഷി ധനരാജന്റെയും പ്രതിമകൾക്ക് പുറമെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരായ EMS, EK നായനാർ, ചടയൻ ഗോവിന്ദൻ, AV കുഞ്ഞമ്പു, സുശീല ഗോപാലൻ, ജ്യോതി ബസു, അജയ് ഘോഷ് തുടങ്ങിയവരുടെ ചിത്രവും ഈ താൽക്കാലിക കൊടിമരത്തിന് ചുറ്റുമായി ഒരുക്കിയിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചെറുപ്പുഴ പഞ്ചായത്ത് തല കൺവെൻഷൻ ചേർന്നു. DCC ജനറൽ സെക്രട്ടറി KP സാജു ഉദ്ഘാടനം ചെയ്തു. പാർട്ടിയിൽ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങൾ ഒന്നും വേണ്ട എന്ന് തീരുമാനിച്ച കുറെ ആളുകൾ ഇതിന്റെ പിറകിൽ കഴിഞ്ഞ കുറേ ദിവസമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത് ഒരിക്കലും ചെറിയ കാലഘട്ടത്തിനുള്ളിൽ ഉണ്ടാക്കിയ ഒരു ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ, അതാണ് പറഞ്ഞത്, കഴിഞ്ഞ 5-10 വർഷക്കാലത്തോളമായി റിസർച്ച് ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് TP ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. KPCC അംഗം എം നാരായണൻകുട്ടി, DCC ജനറൽ സെക്രട്ടറി AP നാരായണൻ, നേതാക്കളായ തങ്കച്ചൻ കാവാലം, A ബാലകൃഷ്ണൻ, KK സുരേഷ് കുമാർ, V കൃഷ്ണൻ, മഹേഷ് കുന്നമ്മൽ, VC നാരായണൻ, ജയ്സൺ പൂക്കളത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ ചെറുപുഴ. കാങ്കോൽ ആലപ്പടമ്പ പഞ്ചായത്ത് പരിസരത്ത് നടത്തിയ പച്ചക്കറി പൂക്കൾ വിളവെടുപ്പ് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MV സുനിൽകുമാർ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്തിന്റെ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്ത് പച്ചക്കറികളും പൂക്കളും കൃഷി ചെയ്തത് ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒന്നായിരുന്നു. കാടുമൂടിക്കിടന്ന ഈ പ്രദേശം വെട്ടിത്തെളിച്ചാണ് കൃഷിക്ക് ഉപയോഗയോഗ്യമാക്കിയത്.
പ്രധാനമായും തക്കാളി, പച്ചമുളക്, വഴുതിന, ചെണ്ടുമല്ലി എന്നിവയാണ് കൃഷി ചെയ്തത്. ഇതിൽ നിന്ന് വലിയ വിളവെടുപ്പ് നടത്താം എന്നൊന്നുമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ ഒരു മെസ്സേജ് നമ്മുടെ താഴെത്തട്ടിലെ ജനങ്ങളിലേക്ക് കൊടുക്കാൻ, ഇവിടെ ഓരോ വേസ്റ്റായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ കുറേ സാധനങ്ങൾ കൂട്ടിയിട്ട് നിൽക്കുന്ന സ്ഥലത്ത് ആ മാലിന്യമെല്ലാം നീക്കം ചെയ്ത് ആ സ്ഥലത്ത് ആവുന്ന തരത്തിലൊരു പച്ചക്കറിയും അതുപോലെ തന്നെ പുഷ്പവും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് ഇതിനകത്ത് ഉണ്ടായത്. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ പത്മിനി അധ്യക്ഷത വഹിച്ചു. സതീശൻ മാസ്റ്റർ, ബിന്ദുമോൾ, ഷീബ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കരിവെള്ളൂർ. LIC ചെറുകുന്ന് സാറ്റലൈറ്റ് ഓഫീസ് 8th വാർഷികം ചെറുകുന്നിൽ നടന്നു. കോഴിക്കോട് ഡിവിഷൻ സെയിൽസ് മാനേജർ NT മനോജ് ഉദ്ഘാടനം ചെയ്തു. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ചെറുകുന്ന് സാറ്റലൈറ്റ് ഓഫീസ് 8th വാർഷികാഘോഷം ചെറുകുന്നിൽ നടന്നു. NT മനോജ് ഉദ്ഘാടനം ചെയ്തു. അത് ഇന്നും നിലനിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറുകുന്ന് സാറ്റലൈറ്റിന് അതിന്റേതായ ഒരു ഐശ്വര്യമുണ്ട്. ആ ഐശ്വര്യം എന്നും നിലനിൽക്കുകയും ചെയ്യും. ഇവിടെ ബിസിനസ് നന്നായിട്ട് വരും. ബ്രാഞ്ച് മാനേജർ MB ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. LIC തളിപ്പറമ്പ് ബ്രാഞ്ച് സീനിയർ മാനേജർ സന്തോഷ് കുമാർ നായർ വിശിഷ്ടാതിഥിയായി. T റെജീന, ABM ലിജിത്ത്, വിശാൽ വാസുദേവ് തുടങ്ങിയവർ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ, പഴയങ്ങാടി. റോട്ടറി പയ്യന്നൂർ മിഡ് ടൗൺ ഏർപ്പെടുത്തിയ നാഷണൽ ബിൽഡർ അവാർഡ് GMUP സ്കൂൾ പെരുമ്പയിലെ CK മനോജ് മാസ്റ്റർക്ക് നൽകി. നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത അവാർഡ് സമർപ്പിച്ചു. ന്യൂസ് അവർ സമാപിച്ചു. നമസ്കാരം.